ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു ഹസീനാസ് കിച്ചൺ. ഈ ചാനൽ നിങ്ങൾ ഫസ്റ്റ് ടൈമാണ് കാണുന്നതെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഞെക്കി സബ്സ്ക്രൈബ് ചെയ്യുക. അതിനുശേഷം തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ഇഫ്താർ സ്നാക്കായിട്ടാണ്. ക്രിസ്പി ബ്രെഡ് കോൺസ് എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളതാണ്. ആദ്യം നമുക്ക് അതിന് വേണ്ട ഫില്ലിങ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ആദ്യം ഞാനിവിടെ ഒരു ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, ഒരു ഹാഫ് ക്യാരറ്റ്. പിന്നെ വേണ്ടത് ക്യാപ്സിക്കാണ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ എടുക്കാം. പിന്നെ കുറച്ച് ക്യാബേജ്, ഇതൊക്കെ ഷ്രെഡ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. ക്യാപ്സിക്കം ചെറുതായിട്ട് അരിഞ്ഞത്. പിന്നെ ഇതുപോലത്തെ 2 പീസ് ചെറിയ പീസ് ചിക്കൻ ആവശ്യമുണ്ട്, ഫ്രൈ ചെയ്തെടുത്തത്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഫ്രൈ ചെയ്തത്. ഇനി നമുക്കൊരു ബൗൾ എടുത്തിട്ട് ഈ വെജിറ്റബിൾസൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നോർമലി ഫ്രൈ ചെയ്തെടുക്കുന്ന ഐറ്റംസിൽ സ്റ്റഫ് ചെയ്യുന്ന ഫില്ലിങ്സ് പോലെയല്ല, ഇതൊരു വെറൈറ്റി ആയിട്ടുള്ള ഫില്ലിംഗ് ആണ്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനും കഴിയും. പിന്നെ നമ്മളിതൊന്ന് കുക്ക് ചെയ്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. കുറച്ച് സാധനങ്ങൾ ഇട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ഫില്ലിങ് റെഡിയാവും. നല്ല ടേസ്റ്റിയുമാണ്. ഇനി നമുക്ക് ചിക്കൻ ഇതുപോലെ ചെറിയ ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. ഞാനിത് ടിക്ക ഉണ്ടാക്കാൻ വേണ്ടി മാരിനേറ്റ് ചെയ്ത ചിക്കനായിരുന്നു, അതാണ് ഞാനിവിടെ യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇപ്പോൾ നോമ്പൊക്കെ ആയ സ്ഥിതിക്ക് എല്ലാവർക്കും ചിക്കനൊക്കെ ആവശ്യത്തിന് കുക്ക് ചെയ്ത് വെച്ചിട്ടുള്ളതൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഏത് ടൈപ്പ് മാരിനേഷനിൽ ഫ്രൈ ചെയ്തെടുത്ത ചിക്കൻ ആയാലും സാരില്ല, എല്ലാം നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ കുറച്ച് എമൗണ്ടേ നമ്മൾ ചിക്കന് യൂസ് ചെയ്യുന്നുള്ളൂ. ഇനി ഈ ചിക്കൻ കൂടി നമുക്ക് ഈ വെജിറ്റബിൾസ് മിക്സിലേക്ക് ഇട്ടിട്ട് ഇതൊക്കെ കൂടി നന്നായിട്ടൊന്ന് കമ്പൈൻ ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 4 to 5 ടേബിൾ സ്പൂൺ മയോനൈസ് ചേർത്ത് കൊടുക്കുക. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുക. 1 ടീസ്പൂൺ ഉപ്പിട്ടാൽ മതിയാവും. ഇനി ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിച്ചത് കൂടി ഇട്ട് കൊടുക്കുക. 1 ടീസ്പൂൺ കുരുമുളക് പൊടി. ഇനി ഇതിലേക്ക് 1/2 കഷ്ണം ലെമൺ കൂടി പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുക. ഇനി ഇതൊക്കെ കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മളുടെ ഫില്ലിങ് ഇത്രയേ ഉള്ളൂ, പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്നതാണ്. ഇനി നമുക്ക് ബ്രെഡ് കോൺസ് എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ആദ്യം ഇതുപോലെ ഒരു പീസ് ബ്രെഡ് എടുത്തിട്ട് അതിൻ്റെ എഡ്ജസൊക്കെ കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുക. ഇനി ഇത് നമുക്ക് റോൾ ചെയ്ത് കൊടുക്കാം. ഇത് നല്ല തിന്നായിട്ട് പരത്തിയെടുക്കണം. നമ്മളിവിടെ സമൂസ ഷീറ്റ്സോ പാസ്ട്രി ഷീറ്റ്സോ ഒന്നും യൂസ് ചെയ്യുന്നതല്ല, ബ്രെഡ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ബ്രെഡിനെ നമുക്കൊരു കോൺ ഷേപ്പിൽ ഫോൾഡ് ചെയ്യാൻ പറ്റുന്ന അത്രയും തിന്നാവണം. ഇനി നമുക്ക് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. ഉള്ളിലോട്ടേക്കായിട്ട് ഫോൾഡ് ചെയ്യുക. അപ്പോൾ ഒരു കോൺ ഷേപ്പിലായിട്ട് വരും. ഇതുപോലെ പതുക്കെ ഫോൾഡ് ചെയ്തെടുക്കുക. എന്നിട്ട് ഈ അറ്റം നമുക്ക് ഒരു മൈദയും വെള്ളവും കൂടി ചേർത്തിട്ടുള്ളൊരു മിക്സ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്, അത് വെച്ചിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇത് നന്നായിട്ട് ഒട്ടിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ നമ്മളിത് ഉണ്ടാക്കി കഴിയുന്ന സമയത്തേക്ക് ഈ ബ്രെഡൊക്കെ ഓപ്പണായി വരാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ നമ്മളുടെ കോൺ ആയി കഴിഞ്ഞിട്ടുണ്ട്.
ഇതുപോലുള്ളൊരു കോണാണ് നിങ്ങൾ ഉണ്ടാക്കിയെടുക്കേണ്ടത്. ഇനി ഇതുപോലെ ബാക്കിയുള്ള ബ്രെഡ് കൂടി യൂസ് ചെയ്തിട്ട് കോൺ ഉണ്ടാക്കിയെടുക്കുക. അപ്പം ഞാൻ എല്ലാ കോണും ഉണ്ടാക്കിയെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മളുടെ ഫില്ലിങ് ഇട്ട് കൊടുക്കുക. ഒരുപാട് ഫില്ലിങ് വെക്കാൻ പറ്റില്ല, അതുകൊണ്ട് ആവശ്യത്തിനുള്ള ഫില്ലിങ് വെച്ചതിന് ശേഷം നമുക്കിത് ഒട്ടിച്ചു കൊടുക്കണം. കുറേ ഫില്ലിങ് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നിന്ന് പുറത്തോട്ടേക്ക് വരാൻ തുടങ്ങും താഴെ നിന്നൊക്കെ, അതുകൊണ്ട് കുറച്ച് മാത്രമേ ഫില്ലിങ് വെക്കാൻ പാടുള്ളൂ. ഇനി ഇതുപോലെ നേരത്തെ ഒട്ടിച്ച പോലെ കുറച്ച് മൈദ മിക്സ് ആക്കിയിട്ട് നമുക്ക് ഈ ബ്രെഡ് ഒട്ടിച്ചെടുക്കണം. ഈ ബ്രെഡിൻ്റെ മേലെയുള്ള പോർഷനിലും ഇതുപോലെ അറ്റത്തൊക്കെ ഈ മൈദ മിക്സ് ആക്കി കൊടുക്കുക നന്നായിട്ട്, എന്നാലേ നമ്മുടെ ബ്രെഡ് നന്നായിട്ട് ഒട്ടുകൂടൂ. ഇതുപോലെ ആക്കിയതിന് ശേഷം ഇനി ഇത് ഫോൾഡ് ചെയ്തെടുക്കുക. ഇതുപോലെ ഫോൾഡ് ചെയ്യുക, എന്നിട്ട് അറ്റവും കൂടി നന്നായിട്ടൊന്ന് പ്രസ് ചെയ്തിട്ട് ഒട്ടിച്ചു കൊടുക്കുക. ഇപ്പം നമ്മുടെ കോണ് ആയിക്കഴിഞ്ഞു. നല്ല സിമ്പിളായിട്ട് ആക്കിയെടുക്കാൻ പറ്റും. ബാക്കിയുള്ള കോണ് കൂടി നമുക്ക് ഫില്ല് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ എല്ലാ കോണിലും ഫില്ലിങ് വെച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മുട്ടയിലും ബ്രെഡ് ക്രംസിലും കൂടി മുക്കിയെടുത്തിട്ട് ഫ്രൈ ചെയ്യാം. ഞാനിവിടെ 2 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ കോണ് മുട്ടയിലൊന്ന് ഡിപ്പ് ചെയ്തെടുക്കാം. ഇനി ഇതൊന്ന് ബ്രെഡ് ക്രംസ് കൂടി വെച്ചിട്ടൊന്ന് കോട്ട് ചെയ്യാം. അപ്പോൾ നമ്മളുടെ എല്ലാ കോണും കോട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഒരു പാൻ വെച്ചിട്ട് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഓയിൽ ചൂടായതിന് ശേഷം അതിലേക്ക് നമ്മൾ കോൺസ് ഇട്ട് കൊടുക്കുക. ഇത് നമ്മളൊരു മീഡിയം ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഒരു 2 to 3 മിനിറ്റ്സ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഈ ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആയതിനു ശേഷം നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റിയെടുക്കാം. ഇപ്പം നമ്മളുടെ 2 സൈഡും ഗോൾഡൻ ബ്രൗൺ കളർ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റിയെടുക്കാം. ഇനി നമുക്ക് ബാക്കിയുള്ള കോൺസ് കൂടി ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പം നമ്മളുടെ ടേസ്റ്റി ആയിട്ടുള്ള ക്രിസ്പി ബ്രെഡ് കോൺസ് റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് നല്ല പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണ്. അപ്പോൾ എല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ നിങ്ങളുടെ ഫ്രണ്ട്സായിട്ട് ഷെയർ ചെയ്യുക. താങ്ക് യു.